ഒരു വിഭാഗത്തിന് മുസ്ലിംകളെ മാത്രം ആക്ഷേപിക്കാൻ, മുസ്ലിംകളെ വർഗീയവാദികളാക്കി ചിത്രീകരിക്കാൻ ഉള്ള ശ്രമമാണ്. വർഗീയവാദികളും ഭീകരന്മാരും തീവ്രവാദികളുമെല്ലാം, അത് മുസ്ലിംകളിലും ഉണ്ടാവാം, ക്രൈസ്തവരിലും ഉണ്ടാവാം, ഹൈന്ദവരിലും ഉണ്ടാകാം, എല്ലാവരിലും ഒരു ചെറിയ വിഭാഗം അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് മുസ്ലിംകളെ മാത്രം ആക്ഷേപിക്കണ്ട, മുസ്ലിംകൾ അതിനെതിരാണ്. പരിശുദ്ധ ഖുർആൻ അത്തരം ഭീകര പ്രവർത്തനങ്ങൾക്കെതിരാണ്. അതല്ലേ ഉമാ അർസൽനാക്കം ഇല്ല റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് ഖുർആൻ പഠിപ്പിച്ചത്? അഖില ലോകത്തിനും റഹ്മത്താണ്, റഹ്മത്തായിട്ടല്ലാതെ തങ്ങളെ നാം അയച്ചിട്ടില്ല. അപ്പം അവിടെ ലോകത്ത് മനുഷ്യനാണ്, പ്രത്യേകിച്ചു ജിന്നും ഇൻസും അതുപോലെ കല്ലും മലയും കുന്നും മൃഗവും പക്ഷിയും എല്ലാം ഉൾക്കൊള്ളിക്കുന്ന വാക്കാണ് അള്ളാഹു ഇവിടെ പഠിപ്പിച്ച ആലമീൻ. അള്ളാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളും, വസ്തുക്കൾക്ക് അള്ളാഹു തആല റഹ്മത്താകുന്നു, അള്ളാഹുവിൻ്റെ ഹബീബ് റഹ്മത്താകുന്നു. ആ ഹബീബ് അല്ലാതെ അഖിലോകതരാദരങ്ങൾക്കും റഹ്മത്തായി അയക്കപ്പെട്ട മറ്റൊരാളില്ല. പിന്നെ എങ്ങനെ അവിടുന്ന് ഭീകരനാകുന്നു? പിന്നെ എങ്ങനെ അവിടുന്ന് തീവ്രവാദിയാകുന്നു? ഒരിക്കലും ആകില്ല. കണ്ടില്ലേ നിങ്ങൾ ഖുർആൻ പറയുന്നത്, എപ്പോഴാണിതെന്നറിയുമോ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിലുള്ള മുശ്രിക്കുകൾ കഴിയുന്ന അത്ര ആക്രമിക്കാൻ നോക്കുകയും ബുദ്ധിമുട്ടിക്കുകയുമൊക്കെ ചെയ്തതിൻ്റെ ശേഷം എന്നല്ല, മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഉംറക്ക് വരാൻ പുറപ്പെട്ടു ദുൽഹുലൈഫയിലെത്തിയപ്പോൾ, അല്ല ഹുദൈബിയയിലെത്തിയപ്പോൾ, അതാ അവിടുന്ന് തടഞ്ഞു കളഞ്ഞു. മക്കത്തേക്ക് കടക്കാൻ മുഹമ്മദിന് അനുവാദമില്ല, ബാൻ ചെയ്തു പോയിരിക്കുന്നു. അങ്ങനെയാണ് ഹുദൈബിയയിൽ വെച്ച് സന്ധിയുണ്ടാക്കി, കരാറുണ്ടാക്കി അടുത്ത വർഷം വരാം എന്ന് നിശ്ചയിക്കുകയും ചെയ്തു. അടുത്ത വർഷം വരുന്നതിലേക്ക് എന്തെല്ലാം കണ്ടീഷനാണ് ഇവർ വെച്ചത്! സുബ്ഹാനല്ലാഹ്, ഒരു കണ്ടീഷൻ കേട്ടാൽ ഒരിക്കലും ഒരാളും സ്വീകരിക്കാൻ സമ്മതിക്കില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്, നിബന്ധനയാണ്. എന്താണത്? നമ്മുടെ ഒരു കൊല്ലത്തെ ഉടമ്പടിക്കാലം, ഉടമ്പടി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മക്കത്തേക്ക് വരാന്നല്ലേ. ഈ ഒരു കൊല്ലത്തിനിടയിൽ മക്കയിൽ നിന്ന് ആരെങ്കിലും ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് മദീനയിലേക്ക് ഇസ്ലാം മതം സ്വീകരിച്ചു കൊണ്ട് വന്നാൽ അവരെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു തരണം. ആരാണ് ഖുറൈശികൾ പറയുന്നു. അതേസമയത്ത് മദീനയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ മക്കയിലേക്ക് പോയാൽ അവരെ തിരിച്ചു കൊടുക്കുകയില്ല. ഇതെന്തൊരു ന്യായമാണ്! മദീനയിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ തിരിച്ചു തരില്ല, ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് അങ്ങോട്ട് വന്നാൽ തിരിച്ചു തരണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അംഗീകരിക്കുന്നു. സഹാബത്ത് ചോദിക്കുന്നു, എന്താണ് നബിയത്, ഇങ്ങനെ നമ്മൾ താഴ്ന്നു കൊടുക്കണോ? എന്താണ് ഇങ്ങനെ പറയുന്നത്?
രണ്ട് ഭാഗത്തൊന്നും വന്നാൽ തിരിച്ചു കൊടുക്കണം എന്ന് പറയുകയാണെങ്കിൽ അതൊരു ന്യായമുണ്ട്, അല്ലെ കൊടുക്കൂല എന്ന് പറഞ്ഞാലും ന്യായമുണ്ട്. ഇത് മുശ്രിക്കുകളുടെ ഭാഗത്ത് നിന്ന് ഒരാൾ വന്നാൽ തിരിച്ചു കൊടുക്കണമെന്നും മുഅ്മിനീങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരാൾ വന്നാൽ തിരിച്ച് കൊടുക്കൂല എന്നും പറയുന്ന ഈ നിബന്ധന എന്തിനാണ് അംഗീകരിക്കുന്നത്? അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, എന്നി അഅലമു മാ ലാ തഅലമൂൻ, നിങ്ങളറിയാത്തത് ഞാനറിയും, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക, അങ്ങനെ തന്നെ എഴുതാം, എഴുതി കരാറിട്ട്. കരാറിട്ടു എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, വാക്ക് പാലിക്കുകയും ചെയ്തു. അബൂജന്തൽ റളിയല്ലാഹു അൻഹു, അബൂജന്തൽ എന്ന പേരായ ഒരു സഹാബി അതാ ഇസ്ലാം മതം വിശ്വസിച്ചു. ആ വിവരമറിഞ്ഞപ്പോൾ മക്ക ഖുറൈശികൾ അദ്ദേഹത്തെ കമ്പിയിട്ടിൻ്റെ ചങ്ങല കൊണ്ട് ചങ്ങലക്കിട്ടു കാലിന്, രണ്ട് കാലിൻ്റെയും ഇടയ്ക്ക് ഒരു കമ്പി വല ഒരു ചങ്ങല അതും ഇട്ടു. ഈ അബൂജന്തലിന് പോകാൻ പറ്റൂല. പക്ഷേ രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോൾ അബൂജന്തലിൻ്റെ കറാമത്തുകൊണ്ട് രണ്ട് കാലിൻ്റെയും ഇടയിലുള്ള ചങ്ങല മഹാനവർകൾ പൊട്ടിക്കുകയും അങ്ങനെ രണ്ട് കാലിലുള്ള ചങ്ങലയോട് കൂടി നിരങ്ങി നിരങ്ങി കടൽ തീരത്തുകൂടെ മദീനയിലേക്ക് പോവുകയും ചെയ്തു. സയ്യിദുല മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുക്കൽ എത്തി സന്തോഷത്തോടെ അവിടെ ഇരിക്കുമ്പോഴാണ് ഖുറൈശികൾ അന്വേഷിച്ച് അന്വേഷിച്ച് മദീനയിലെത്തുന്നു. അബൂജന്തൽ വലിയ സഹാബിയാണ്, പ്രധാനിയാണ്. അദ്ദേഹത്തെ മടക്കിത്തരണം, മുഹമ്മദേ നീ വാഗ്ദത്തം ചെയ്തതനുസരിച്ച് നീ മടക്കിത്തരണം എന്ന് പറഞ്ഞപ്പോൾ അബൂജന്തൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, നീ മടങ്ങിപ്പോകണം, മദീനയിലേക്ക് മക്കയിലേക്ക് മടങ്ങിപ്പോകണം. സഹാബികളിൽ പലരും ചോദിക്കുന്നു, എന്തിനാണ് നബി മുസ്ലിമായി വന്ന, സ്വയം മുസ്ലിമായി വന്ന ഈ സഹാബിയെ തങ്ങൾ മടക്കി അയക്കുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, ഞാൻ നബിയാണ്, റസൂലാണ്, വാഗ്ദത്ത ലംഘനം ചെയ്യില്ല, ഞാൻ വാഗ്ദത്തം ചെയ്തു പോയതാണ്, അതുകൊണ്ട് ഞാൻ മടക്കിക്കൊടുക്കുന്നു. അബൂജന്തലിനെ വിളിച്ചു പറഞ്ഞു, അബൂജന്തലെ നീ അവരെ കൂടെ മടങ്ങിപ്പോകണം, നിനക്ക് ഒരു ഒന്നും സംഭവിക്കുകയില്ല, നിനക്ക് ഒന്നും സംഭവിക്കില്ല, നിന്നെ അവർ കൊല്ലുകയില്ല, നിന്നെ അടിക്കുകയില്ല, നിന്നെ അവരാക്രമിക്കുകയില്ല, നീ പോയിക്കോ, എന്നനക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അബൂജന്തലിനെ മുശ്രിക്കുകളെ കൂടെ അയക്കുകയാണ്. അങ്ങനെ അവിടെ കൊണ്ടുപോയി ജയിലിലിട്ടു. ആ ജയിലിൽ വെച്ച് അബൂജന്തൽ റളിയല്ലാഹു അൻഹു കൂടെയുള്ള ആളുകളോടൊക്കെ ഉപദേശിച്ച് ഉപദേശിച്ച് രഹസ്യമായി ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അതാ കഅബയിലെ കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി വരുന്നു, ഉംറ ചെയ്യാൻ വേണ്ടി വരുന്നു. വന്നു, അങ്ങനെ തവാഫ് ചെയ്തു. മൂന്ന് ദിവസമാണ് അനുമതി കൊടുത്തിരുന്നത്. മൂന്ന് ദിവസം അങ്ങ് കഴിയാറായപ്പോഴേക്ക് മുഹമ്മദ് പോയിക്കൊള്ളം, ഇവിടുന്ന് സമയം കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോൾ സമയമായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിനെ അവർ പറഞ്ഞയക്കുന്നു. അള്ളാഹുവിൻ്റെ ഹബീബ് തിരിച്ചു പോകുന്നു. അത്രയും അധികം വിഷമം സഹിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് മക്കയിലേക്ക് മടങ്ങി വരുന്നത് പ്രതിപക്ഷമില്ലാത്ത ഭരണാധികാരിയായിട്ടാണ്.
ليغفر لك الله ما تقدم وما تأخر وليتم نعمته عليك ويهديك صراطا مستقيما. سورة الله سبحانه وتعالى നമുക്ക് അറിയിക്കുന്നു, ഓ നബിയെ, അവിടത്തേക്ക് എല്ലാവിധ ഫത്ഹുകളും, ഫത്ഹൻ റുഹാനിയൻ വജിസ്മാനിയൻ വലാഹിരിയൻ വബാത്തിനിയൻ വദുന്യവിയൻ വഅഖ്റവിയൻ, എല്ലാ ഫത്ഹുകളും തങ്ങൾക്ക് നമ്മൾ തന്നു കഴിഞ്ഞു നബിയെ എന്ന് പറഞ്ഞിട്ട് മക്കയിലേക്ക് വരികയാണ്. പ്രതിപക്ഷം ഇല്ലേ ഇല്ല. നമ്മുടെ കേരളത്തിലാവട്ടെ, ഇന്ത്യയിലാവട്ടെ, എവിടെ ആയാലും ഏത് രാജ്യത്തായാലും ഭരണാധികാരികൾക്കൊരു പ്രതിപക്ഷം ഉണ്ടാകും. അടുത്ത് ഈ ഭരിക്കുന്നവരെ താഴ്ത്തിറക്കാനുള്ള പണിയാണ് പുറത്തുള്ളവർക്ക് മുഴുവനും. അവർ കഴിഞ്ഞ കൊല്ലം എന്താ ചെയ്തത്, അത് നോക്കി പിടിച്ചിട്ട് ജയിലിലാക്കാനുള്ള പണിയാണ് ഭരിക്കുന്നവർക്കുണ്ടാകുക. നാട് നന്നാക്കാനായിട്ട് ഇവിടെ നേരണ്ട. അങ്ങനെ പകപോക്കരും പ്രതിപക്ഷവും ഇതൊക്കെയാണ് നാട്ടിൽ നടക്കുന്നതെങ്കിൽ യാതൊരു പ്രതിപക്ഷവുമില്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല മുശ്രിക്കുകളും അവരുടെ കുടുംബങ്ങളെ കാണാൻ വിദേശത്തു നിന്ന് മക്കയിലേക്ക് വരാൻ സമ്മതം ചോദിക്കുന്നു. അല്ലാഹു തആല പറയുന്നു, വൈനിസ്തജാറക അഹദുൻ മിനൽ മുശ്രിക്കീന ഫഅജ്റുഹു, മുശ്രിക്കീങ്ങളിൽ ആരെങ്കിലും നിങ്ങളോട് അഭയം ചോദിച്ചാൽ നിങ്ങൾ അവർക്ക് അഭയം കൊടുക്കണം. അവരെ തൊടാൻ പാടില്ല. അവരിവിടെ വന്ന് കുടുംബത്തെയൊക്കെ കണ്ട് തിരിച്ചു പോയിക്കോട്ടെ. ഖുർആനല്ലേ ഇത്? ഖുർആനാണ് പറയുന്നത്, മിനൽ മുശ്രിക്കീന ഫഅജ്റുഹു, ഏതെങ്കിലും ഒരു മുശ്രിക്ക് അഭയം ചോദിച്ചാൽ അവന് അഭയം കൊടുക്കണം. ഇതെന്തൊരു വിനയമാണ്, ഇതെന്തൊരു സഹിഷ്ണുതയാണ് എന്ന് നാം ചിന്തിക്കണ്ടേ? അങ്ങനെ മുശ്രിക്കീങ്ങളെ കൊല്ലാനോ മറ്റ് മതക്കാരെ കൊല്ലാനോ ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. ഇങ്ങോട്ട് വരികയും നമ്മെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കൂല എന്ന് പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഡിഫൻസ് അതിന് പ്രതികാരം ചെയ്യേണ്ടി വരും. അതല്ലാതെ ഒരു യുദ്ധവും ഇസ്ലാം ചെയ്തിട്ടില്ല. സൂറത്തു തൗബയിൽ തന്നെ അല്ലാഹു പറയുന്നു, വഹും ബദഊകും അവ്വല മറ, ആദ്യമായി യുദ്ധം തുടങ്ങിയത് മുശ്രിക്കുകളാണ് നബിയെ, നമ്മൾ യുദ്ധത്തിന് പോയിട്ടില്ല. ഖുർആൻ സൂറത്തു തൗബ എടുത്തു നോക്ക്, വഹും ബദഊകും അവ്വല മറ, ആദ്യമായി യുദ്ധം ചെയ്യാൻ തുടങ്ങിയത് മുശ്രിക്കുകളാണ്. നമ്മളങ്ങോട്ടൊരു യുദ്ധവും ചെയ്യാതെ പോയിട്ടില്ല. ആദ്യമായി ഉടമ്പടി പൊളിക്കുകയും ചതിക്കുകയും വഞ്ചന നടത്തുകയും അങ്ങനെ നമ്മുടെ സമ്പത്ത് പിടിച്ചെടുക്കാൻ നോക്കുകയും ചെയ്തിങ്ങനെ തുടങ്ങിയിട്ട് യുദ്ധമാരംഭിച്ചത് ശത്രുക്കളാണ് എന്ന് ഖുർആൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇസ്ലാം തീവ്രവാദത്തിൻ്റെ മതമല്ല, ഭീകരതയുടെ മതമല്ല, അക്രമത്തിൻ്റെ മതമല്ല, സമാധാനത്തിൻ്റെ